ഹലോ, വെൽക്കം ബാക്ക് ടു നിദാസ് കിച്ചൺ. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തലശ്ശേരി ദം ബിരിയാണിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. തലശ്ശേരി ബിരിയാണി കഴിച്ചവർക്കറിയാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി റൈസാണിത്. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബിരിയാണി റെഡിയാക്കി എടുക്കാനായിട്ട് 3/4 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/2 കിലോ കൈമാ റൈസ് എടുത്തിട്ടുണ്ട്. തലശ്ശേരി ബിരിയാണിയൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ എപ്പോഴും കൈമാ റൈസ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് വെച്ച് ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുക. മസാല റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ 4 സവാള എടുത്തിട്ടുണ്ട്. ഇതിൽ 2 എണ്ണം ബിസ്ത റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. 2 തക്കാളിയും എടുത്തിട്ടുണ്ട്. അതുപോലെ 10-12 വെളുത്തുള്ളിയും 3 പച്ചമുളകും 2 പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഈ ഒരു മസാലയിൽ നമ്മൾ എരിവിനായിട്ട് മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. പച്ചമുളക് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എത്രമാത്രം എരിവ് വേണോ അതിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും പൊതിനകളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഏത് ബിരിയാണി റെഡിയാക്കി എടുക്കുമ്പോഴും ഇങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് മല്ലിയിലയും പൊതിനയില കൂടെ ചേർത്ത് കൊടുത്താൽ ആ മസാലക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇന്ന് നമുക്ക് ബിസ്ത റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ചൂടാക്കി എടുക്കാം. ഇതിലേക്ക് നല്ല നൈസായി അരിഞ്ഞിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഇത് എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാം. ഇനി ഈ ഒരു സെയിം ഓയിലിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് കൂടെ ചേർത്ത് വറുത്തെടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരി കൂടെ വറുത്തെടുക്കാം. ഇനി നമുക്ക് മസാല റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി സവാള ഫ്രൈ ആക്കിയതിൽ നിന്നും 1.5 ടേബിൾ സ്പൂണോളം ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2 സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയ്ക്ക് ഇതുപോലെ നന്നായി വാണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നതിന് വരെ 2-3 മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയില പുതിനയിലൊക്കെ എണ്ണയിൽ കടന്ന് നന്നായി മൂത്ത് നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്നുകൂടെ വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് തക്കാളി വേവിച്ചെടുക്കുക. ഇപ്പോൾ തക്കാളിയൊക്കെ കുക്കായി നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ചെറുനാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 പിടി മല്ലിയിലയും പൊതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബിസ്തയിൽ നിന്നും 3/4 ഭാഗത്തോളം ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് ലാസ്റ്റ്
ദം ചെയ്തെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്ത ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. തലശ്ശേരി ബിരിയാണിൻ്റെ ഹൈലൈറ്റും ഇത് തന്നെയാണ്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസസ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. തീയൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോഴാണ് ചിക്കനിലൊക്കെ നന്നായിട്ട് മസാല പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. ചിക്കൻ ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായി വരുന്ന സമയത്ത് ഒരു 10-12 കാഷ്യൂനട്ട് കുതിർത്തതിന് ശേഷം അരച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കാഷ്യൂ പേസ്റ്റോടും ചേരുമ്പോൾ നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇത് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് റൈസ് റെഡിയാക്കി തുടങ്ങാം. ബിരിയാണി റെഡിയാക്കി എടുക്കാനുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 2 പീസ് പട്ട, 2 ഏലക്കായ, 2-3 ഗ്രാമ്പൂ കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുത്തിട്ട് 2-3 മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് നിന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ റൈസൊക്കെ 1/4 ഭാഗത്തോളം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാം. മസാലയുടെ മുകളിലേക്ക് ആദ്യം കുറച്ച് ചോറിട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. അതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ് പൊതിനയൊക്കെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള റൈസ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് സമയം ദം ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റ് സമയത്തിന് ശേഷം നമുക്കിത് തുറന്നിട്ട് വിളമ്പിയെടുക്കാം. വിളമ്പിയെടുക്കുന്ന സമയത്ത് എല്ലാം കൂടെ ഒരുമിച്ച് മിക്സാക്കി എടുക്കരുത്. റൈസ് മാത്രം ആദ്യം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ആദ്യം പാത്രത്തിലേക്ക് മസാല വിളമ്പിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് റൈസ് ഇട്ടതിന് ശേഷം സെർവ് ചെയ്യാം. ഇപ്പം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തലശ്ശേരി ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി റൈസാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. താങ്ക് യു.